हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടല്ലോ എല്ലാവർക്കും? ചെറുതായിട്ട് തൊണ്ടയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടോ? ഇന്നലത്തേലും കുറവുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളിന്ന് മന്ത്രം 15. അപ്പൊ നമ്മള് ആ രണ്ട് ഗ്രൂപ്പായിട്ട് നമ്മൾ പഠിച്ചല്ല. രണ്ടും ഒന്ന് പറഞ്ഞു. ആദ്യത്തെ രണ്ടാമത്തെയും ഗ്രൂപ്പ് ഒന്ന് പറഞ്ഞു എങ്ങനെയാന്നുള്ളത്. ആരാധനയുടെ അടിസ്ഥാനത്തിൽ ആദ്യത്തേത് അറിവിന്റെ അടിസ്ഥാനത്തിലാണ്. അറിവിന്റെ അടിസ്ഥാനത്തിൽ 9, 10, 11 എങ്ങനെയാണ് പറഞ്ഞോളൂ. 9 വിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. മന്ത്രം 10 വിദ്യ ശരിയായിട്ടുള്ള ജ്ഞാനം, അവിദ്യ ഭൗതിക ജ്ഞാനത്തിന് അവിദ്യയും വിദ്യയും രണ്ടും രണ്ടു തരം ഫലങ്ങൾ തരുന്നു നമുക്ക്. മന്ത്രം 11 അജ്ഞാനത്തിന്റെ ജ്ഞാനത്തിന്റെയും പ്രക്രിയ ഒരേ സമയം നമുക്ക് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ജനന മരണ ചക്രങ്ങളിൽ നിന്ന് മുക്തനാവാൻ പറ്റുള്ളൂ, അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ കഴിയുള്ളൂ. പിന്നെ 12, 13, 14 ആരാധനയുടെ അടിസ്ഥാനത്തില്. 12 ദേവന്മാരെ ഉപാസിക്കുന്നവര് അജ്ഞതയിലേക്ക് പോകുന്നു, അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിലേക്ക് പോകുന്നു. അതുപോലെ ഭഗവാന്റെ നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും കനത്ത കുരുട്ടിൽ പ്രവേശിക്കുന്നു. 13 പുതിയ ഭാഗം സംഭവാത് ഭഗവാനെ ആരാധിക്കുന്നത്, അസംഭവാത് ദേവന്മാരെ ആരാധിക്കുന്നത്. അപ്പോ പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും, ദേവീ ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു ഫലവും ലഭിക്കുന്നു. അത് ഉന്നതാധികാരികളുടെ വിവരങ്ങളിൽ നിന്ന് നമ്മൾ കേട്ടറിഞ്ഞതാണ്. മന്ത്രം 14 പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകള് എന്നിവയും ഭൗതിക സൃഷ്ടി, അവയുടെ ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയും പൂർണ്ണമായി നമ്മൾ അറിയണം. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും ഭൗതിക ആവിഷ്കാരങ്ങളെ അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ ജീവിതം ആസ്വദിക്കും, സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായല്ലോപ്പ? ആ 2, 9, 10, 11, 12, 13, 14 എല്ലാവർക്കും മനസ്സിലായത്? ഇനി അടുത്തത് 15ാമത്തെ. അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? സംശയമുള്ള ആരെങ്കിലും ഉണ്ടോ അതില്? ഇല്ലല്ലോ. അപ്പൊ നമുക്ക് അടുത്തത് പറയാം. ഇനി നമ്മള് 15ഉം 16ഉം ഒരു ഗ്രൂപ്പാണ്, 17ഉം 18ഉം അടുത്ത ഗ്രൂപ്പാണ്. അപ്പൊ ഇനി സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനയാണ് അടുത്ത 2 മന്ത്രം. ഭഗവാനോട് സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനയാണ് ഇനി വരുന്ന മന്ത്രങ്ങൾ, 4 മന്ത്രങ്ങളും. അതിൽ ആദ്യത്തെ 2 സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനയാണ്. ഭഗവാന്റെ ആദ്യത്തേത് പറയുന്ന വെച്ചാല് ഭഗവാൻ എന്ന് വെച്ചാൽ നമുക്കറിയില്ല. നമ്മള് എന്താ പറയാ, ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ബ്രഹ്മജ്യോതിയാണ്, ബ്രഹ്മമാണ്, പിന്നെ പരമാത്മാവാണ്, പിന്നെ ഭഗവാനാണല്ലേ. 3 ഭാവം അങ്ങനെയാ പറയുന്നത് അല്ലെ. അപ്പൊ ഈ ബ്രഹ്മജ്യോതി മാറ്റിയാലേ നമുക്ക് എന്ത് കാണാൻ സാധിക്കുള്ളൂ? ഭഗവാനെ കാണാനായിട്ട് അല്ലെ. അപ്പൊ ഒന്നാമത്തേതിൽ പറയണത് അത് മാറ്റിയിട്ട്, ആ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ മുഖം അതുകൊണ്ട് മറച്ചിരിക്കുകയാണ്. അപ്പൊ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം കാണാനായിട്ട് നമുക്ക് സാധിപ്പിക്കാനായിട്ട് നമുക്ക് ഭഗവാന്റെ മുഖം ദൃശ്യമാക്കി തരാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് 15ാമത്തെ മന്ത്രം.
അതായത് ആ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം ദർശിക്കാനായിട്ട് അത് ദൃശ്യമാക്കി തന്നാലെന്നാണ് 15 പ്രാർത്ഥിക്കുന്നത്. 16 പ്രാർത്ഥിക്കുന്നത് ആ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ രൂപം ദൃശ്യമാക്കി തരാൻ. അപ്പൊ ഒന്നില് മുഖം ദൃശ്യമാക്കി തരാനും 16-മത്തേല് രൂപം ദൃശ്യമാക്കി തരാനും. അതിനാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. 2 മന്ത്രം 15ഉം 16ഉം. അതായത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത് ഭഗവാൻ ഒരു രൂപമുണ്ട് എന്ന് ഉറപ്പിക്കുകയാണ് ഈ മന്ത്രത്തിലൂടെ. കാരണം ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കി തരാം. വ്യക്തിയായത് കൊണ്ടാണല്ലോ രൂപമുഖം കാണിച്ചു തരാനായിട്ട് പ്രാർത്ഥിക്കുന്നത്. അപ്പോ നമ്മള് മായാവാദികൾ പറയുന്നുണ്ട് അല്ലെ, ഭഗവാൻ ഒരു വ്യക്തി രൂപമില്ല എന്ന് പറയുന്നത്. അപ്പൊ അതിനെ ഖണ്ഡിക്കുന്ന മന്ത്രാണിത്. അതായത് ഭഗവാന് ഒരു രൂപമുണ്ട്. ആ വസ്ത്രത്തിൽ പറയണത് ഭഗവാന്റെ ആ മുഖം കാണിച്ചു തരാനാണ് പ്രാർത്ഥിക്കുന്നത്. ദർശിപ്പിക്കാൻ, ദൃശ്യനാക്കി തന്നാലും എന്നാണ് 15 പ്രാർത്ഥിക്കുന്നത്. 16 പ്രാർത്ഥിക്കുന്നത് ഭഗവാന്റെ ഫസ്റ്റത്തില് മുഖം, 2-മത്തേല് രൂപം ദൃശ്യമാക്കി തന്നാലും എന്നാണ് പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ? മന്ത്രത്തിലേക്ക് കിടക്കാം. ഹിരണ്മയേന പാത്രേണ സത്യാസ്യാപിഹിതം മുഖം തത്തം പൂഷൻ അപാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ഹിരണ്മയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ചൊല്ലിക്കോളൂ ഓരോരുത്തര്. ഹരേ കൃഷ്ണ. ഹിരണ്മയേന പാത്രേണ പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹിരണ്മയേന പാത്രേണ സത്യസാവിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹിരണ്മയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണ്ണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹിരണ്മയേന പാത്രേണ സത്യസാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹിരണ്മയേന പാത്രേണ സത്യസാപീഹിതം മുഖം തത്വം പുഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹിരണ്മയേന പാത്രേണ സത്യസ്വാഭിഹിതം മുഖം തത്വം ഭൂഷൻ അപാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹിരണ്മയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പുഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹിരണ്മയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പുഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറയണത്? ഹിരണ്മയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയെ. അതായത് എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ആ ഉജ്ജ്വല പ്രഭ. അതാണ് നമ്മൾ പറയുന്ന ബ്രഹ്മത്താൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. അപ്പോ അങ്ങയുടെ മുഖം കണ്ണഞ്ചിപ്പിക്കുന്ന, അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ, ആ പ്രഭ കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അത് മാറ്റി പരിശുദ്ധ ഭക്തൻ അങ്ങ് ദൃശ്യനായാലും എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ എന്താണ്? എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ എന്താണ് പറയുന്നത്? ഭഗവാന്റെ യഥാർത്ഥ മുഖം ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അത് മാറ്റിയിട്ട്, ആ ആവരണം മാറ്റി പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും എന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഈ മന്ത്രത്തിൽ. മനസ്സിലായത്? ഭഗവാന്റെ മുഖം കാണിക്കാനായിട്ട്. അപ്പൊ എന്ത് മാറ്റിയിട്ടാണ് ഭഗവാന്റെ മുഖം കാണിച്ചു തരാനായിട്ട് പ്രാർത്ഥിക്കുന്നത്? ആ ബ്രഹ്മത്തെ, ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം, അതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന ഭഗവാന്റെ ആ പ്രകാശത്തിനെയാണ് നമ്മൾ എന്ത് പറയണത്? ബ്രഹ്മം എന്ന് പറയുന്നത് അല്ലെ. അതിനെ മാറ്റിയിട്ട് ഭഗവാന്റെ മുഖം ദൃശ്യമാക്കി തരാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ?
എല്ലാ ജീവജാലങ്ങൾക്കും. ഹരികൃഷ്ണ, മനസ്സിലായോ? മാതാജി ഒന്നും കൂടി പറയായിരുന്നു. അതായത് ഇവിടെ നമ്മൾ പറഞ്ഞു പ്രാർത്ഥനയാണിത്, ഭഗവാന്റെ അടുത്തുള്ള പ്രാർത്ഥനയാണിത്. അപ്പൊ പ്രാർത്ഥനയിൽ എന്താ പറയണത്? നമ്മൾ പറഞ്ഞു ഭഗവാന്റെ പരമസത്യത്തെ 3 ഭാവത്തിലാണ് നമ്മൾ സാക്ഷാത്കരിക്കുന്നത്. ഇതിലൊന്ന് ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഭഗവാന്റെ ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശ, ആ ജ്യോതിസിനാണ് ബ്രഹ്മം എന്ന് പറയുന്നത്, അല്ലെ? ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? ബ്രഹ്മത്തിന്റെ ബാക്കിൽ പരമാത്മാവ്, അതിന്റെ ബാക്കിൽ ഭഗവാൻ. അപ്പൊ ആ ബ്രഹ്മം, ആ പ്രകാശം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുക ഇങ്ങനെ. അപ്പൊ ആ പ്രകാശം തെളിഞ്ഞു നിൽക്കുമ്പോ അതിന്റെ പിന്നിലുള്ള നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഉണ്ടാവോ? നമുക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം അടിക്കുകയാണ്, നമുക്ക് ആ പ്രകാശം നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, അങ്ങയുടെ ആ കണ്ണഞ്ചിപ്പിക്കുന്ന ആ ഉജ്ജ്വല പ്രഭ കൊണ്ട് അങ്ങയുടെ മുഖം മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അത് മാറ്റി, ആ ആവരണം മാറ്റി അങ്ങ് പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. അല്ല, അങ്ങയുടെ മുഖം എന്നുള്ള വേർഡ് വിട്ടിരിക്കുന്നു മാതാജി. ഇതിലില്ലേ അത്? അതില് മുഖം ഇല്ല. ശരിയാ, മുഖമില്ല. അതാണ്. ശരിയാട്ടോ മാതാജി, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. നമ്മള് പറഞ്ഞല്ലാണ്ട് ഇതില് ഇല്ലാന്നുള്ളത് ഞാൻ കാണുന്നില്ല. എല്ലാ ജീവജാലതാരമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നത് മാത്രം. അതെ, ആ യഥാർത്ഥ മുഖം, അങ്ങയുടെ യഥാർത്ഥ മുഖം, അങ്ങയുടെ മുഖം ടെക്സ്റ്റ് ബുക്കിലുണ്ട് മാതാജി. യഥാർത്ഥ മുഖം അങ്ങയുടെ അത് ആ ആവരണം മാറ്റിയിട്ട് അങ്ങക്ക് ദൃശ്യനായാലും. മനസ്സിലായോ ഇപ്പൊ എല്ലാവർക്കും? ഇപ്പൊ മനസ്സിലായി പറഞ്ഞത്? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഇനി ഇവിടെ എന്താ പറയുന്നത്? ഭഗവത്ഗീതയില് 14-ാം അധ്യായം 27 തന്റെ വ്യക്തിരൂപത്തിൽ നിന്ന് നിർഗളിക്കുന്ന അത്യുജ്വല പ്രഭാപുരത്തെ ബ്രഹ്മത്തെ കുറിച്ച് ഭഗവാൻ വിവരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ പ്രകാശം, ചുറ്റുമുള്ള പ്രകാശമാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഭഗവാൻ പ്രത്യക്ഷപ്പെടാണ് നമ്മൾ വിചാരിക്കുക. അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമുക്ക് എന്താ കാണുക? ഒരു പ്രകാശമാണ് കാണാം. നമ്മൾ ആദ്യം തന്നെ പ്രകാശമാണ് വരുന്നത്. പിന്നെ നമ്മൾ സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് പതുക്കെ പ്രകാശത്തിൽ നിന്ന് ഒരു രൂപം നമുക്ക് തെളിഞ്ഞു കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഉള്ളത് അതേപോലെ തന്നെയാണ്. അപ്പൊ ആദ്യം നമുക്ക് ആ ഒരു പ്രകാശമാണ് ഫീൽ ചെയ്യുക. അതിനുശേഷം കുറച്ചും കൂടി നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാം, അല്ലെങ്കിൽ ക്ഷമയോടെ കാത്തിരിക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനെ പരമാത്മ രൂപത്തിൽ ദർശിക്കാൻ സാധിക്കുന്നത്. പിന്നെ നമ്മൾ ക്ഷമയോടെ ഭക്തിയുത സേവനമൊക്കെ ചെയ്തിരിക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്, അല്ലെ? അപ്പൊ ആദ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രകാശമായിട്ടാണ് നമ്മൾ കാണുന്നത്. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ വ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖ സൈകാന്തികസ്യ ച. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവാന്റെ അത്യുജ്വലമായ പ്രഭാപുരത്തെ, ബ്രഹ്മത്തെ കുറിച്ചാണ് ഈ പറയുന്നത്. ഇവിടെ പറയുന്നത് അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. ഈ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം ആര് തന്നെയാണെന്ന് ഭഗവാൻ പറയും, ഭഗവാനാണെന്ന് ഭഗവാൻ 14-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അമൃതമായിട്ടുള്ളതും അക്ഷയമായിട്ടുള്ളതും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവും അതാണ് ആ വ്യക്തിശൂന്യ ബ്രഹ്മം. അതിന്റെ അടിസ്ഥാനം ഭഗവാൻ തന്നെയാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്നിങ്ങനെയാണ് നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഒരു തുടക്കക്കാരന് വളരെ സുഗമമായി മനസ്സിലാക്കാവുന്ന ഭാവമാണ് ബ്രഹ്മം. അപ്പൊ തുടക്കത്തിൽ നമുക്ക് ഭഗവാന് ബ്രഹ്മമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറെ കൂടി പുരോഗമിച്ചു വരുമ്പോഴാണ് നമുക്ക് പരമാത്മാവായിട്ട് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്. ലാസ്റ്റ് ആത്യന്തികമായ സാക്ഷാത്കാരമാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് പറഞ്ഞില്ല, ആദ്യം നമ്മള് ബ്രഹ്മമായിട്ട് അറിയും, പിന്നെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുമ്പോഴാണ് നമുക്ക് പരമാത്മാവായിട്ട് മനസ്സിലാകുന്നത്. പിന്നെ നമ്മള് ഭക്തി സേവനം ചെയ്ത് നാമൊക്കെ ജപിച്ചു വരുമ്പോ നമുക്ക് ഭഗവാനാണെന്ന് അറിയാൻ സാധിക്കില്ല. അതായത് എത്രത്തോളം നമ്മൾ അതിലേക്ക് ഇറങ്ങുന്നുവോ, ക്ഷമയോടെ കാത്തിരിക്കുന്നു, അപ്പോഴാണ് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ ആദ്യം നമുക്ക് ബ്രഹ്മമായിട്ടാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മത്താപരതരം നാന്യാത് എന്ന ഭഗവത്ഗീതാ വചനത്തിൽ
കൃഷ്ണൻ സ്ഥിരീകരിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ബ്രഹ്മജ്യോതിസിന്റെയും സർവ്വവ്യാപിയായ പരമാത്മാവിന്റെ ഉറവിടം. ഭഗവാൻ പറയുന്നുണ്ട് ഈ ബ്രഹ്മത്തിന്റെയും പരമാത്മാവിന്റെയും ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ 3 ഭാവത്തിൽ നമ്മൾ സാക്ഷാത്കരിക്കുകയാണ്. അപ്പൊ ഏറ്റവും ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് ആക്കുന്ന ഭക്തന്മാരാണ് ഭഗവത് സാക്ഷാത്കാരം നേടുന്നത്. അല്ലെങ്കിൽ ഏത് സാക്ഷാത്കാരമാണ്? ഒന്നില്ലെങ്കിൽ ബ്രഹ്മ സാക്ഷാത്കാരമായിരിക്കാം, അല്ലെങ്കിൽ പരമാത്മ സാക്ഷാത്കാരമാണ് നേടാനായിട്ട് സാധിക്കുക. ഇതിന്റെ ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവത്ഗീത 10:42 ഭഗവാൻ തുടർന്ന് വിവരിക്കുന്നു. അഥവാ ബഹുനൈ തേന കിംജ്ഞാതേനാഥവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേനാസ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചതിനെ നിലനിർത്തുന്നത്. അപ്പോ അല്ലെങ്കിൽ അർജുന, ഇതൊക്കെ വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്ത് വേണമെന്ന് ചോദിക്കുന്നത് ഭഗവാന്റെ ഒരു ചെറിയ അംശമാണ് ഈ മഹാപ്രപഞ്ചത്തില് അതിനെ നിലനിർത്തുന്നത് എന്ന് ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്. ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് അധികവും. ഇനി ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷനെ പുരുഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ എങ്ങനെയാണ് സംബോധന ചെയ്തിരിക്കുന്നത്? പൂഷൻ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ആത്യന്തികമായ പരിപാലകൻ എന്നാണ്. പൂഷൻ എന്ന് പറഞ്ഞാല് ആത്യന്തികമായ പരിപാലകൻ എന്നാണ് ഇവിടെ സംബോധന ചെയ്തിരിക്കുന്നത്. പൂഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ. അതായത് എല്ലാത്തിന്റെയും പരിപാലകനാണ്, ആത്യന്തികമായിട്ടുള്ള ഒരു പരിപാലകനാണ് ആര്? ഭഗവാൻ എന്നിവിടെ പറഞ്ഞിരിക്കുകയാണ്. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ സദാ അതീന്ദ്രിയാനന്ദത്തിൽ നിറഞ്ഞവനായി വർത്തിക്കുന്നു. ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, സച്ചിദാനന്ദനാണ്. സത്ത് ചിത്താനന്ദം, നമുക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്നവനാണ്, എല്ലാ അറിവും നൽകുന്നവനാണ്, ശാശ്വതമായിട്ടുള്ളതാണ് നമുക്കറിയാം. ഭഗവാൻ അതീന്ദ്രിയ ആനന്ദത്തില് നിറഞ്ഞവനായിട്ട് വർത്തിക്കുകയാണ്. ഭാരതത്തിലെ വൃന്ദാവനത്തിൽ സന്നിധാനം ചെയ്തിരുന്നപ്പോൾ ശൈശവലീലകളിൽ തുടങ്ങി അവിടുന്ന് സദാകാലവും അതീന്ദ്രിയ ആനന്ദത്തിൽ മുഴുകിയവനായിരുന്നു. ഭഗവാൻ വൃന്ദാവനത്തിലുള്ള സമയത്ത് നമുക്കറിയാം എല്ലാവർക്കും അതീന്ദ്രിയ ആനന്ദം നൽകാനായിട്ട് ആർക്ക് സാധിക്കുന്നുണ്ടായിരുന്നു? ഭഗവാന് സാധിക്കുന്നുണ്ടായിരുന്നു. വൃന്ദാവനവാസികളെല്ലാം ഭഗവാന് സേവനം ചെയ്യാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്നവരായിരുന്നു എല്ലാം. അപ്പൊ പല പല ലീലകളിലൂടെ ഭഗവാൻ സദാകാലവും അതീന്ദ്രിയ ആനന്ദത്തിൽ മുഴുകിയവനായിരുന്നു. അഘാസുരൻ, ബകാസുരൻ, പ്രലംബാസുരൻ, ഭൂതനാഥ് മുതലായ നിരവധി അസുരന്മാരുടെ നിഗ്രഹം അവിടത്തേക്ക് ഒരു വിനോദം മാത്രമായിരുന്നു. അപ്പൊ ഈ അസുരന്മാരൊക്കെ വധിച്ചത് ഭഗവാൻ ഒരു വിനോദമായിട്ടാണ് പറയുന്നത്. ഇവിടെ വൃന്ദാവന ഗ്രാമത്തിൽ സ്വന്തം മാതാവ്, സഹോദരൻ, സുഹൃത്തുക്കൾ എന്നിവരോടൊപ്പം ആനന്ദിച്ചും നവനീത ചോരണം, വെണ്ണം മോഷ്ടിക്കൽ എന്ന കുസൃതിയിൽപ്പെട്ടും ഭഗവാൻ ക്രീഡിച്ചു. അപ്പൊ വൃന്ദാവനത്തിൽ എന്താണ്? എല്ലാവരോടൊപ്പം ആനന്ദിച്ചും പിന്നെന്താണ്? വെണ്ണം മോഷ്ടിക്കുക. ഭഗവാന്റെ മെയിൻ ആയിട്ടുള്ള ഒരു വിനോദമായിരുന്നു അല്ലെ, നവനീത ചോരനാണ്. വെണ്ണം മോഷ്ടിക്കുക എന്നുള്ള കുസൃതിയിലും ഏർപ്പെട്ട് ഭഗവാൻ അവിടെ ക്രീഡിച്ചുകൊണ്ടിരുന്നു. വൃന്ദാവനത്തിൽ വെച്ച് അദ്ദേഹം നിർവഹിച്ച ലീലകളെല്ലാം തന്റെ സഹചാരികളെ രസിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഭഗവാൻ ഈ ലീലകളെല്ലാം കാണിച്ചിരുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഭക്തന്മാരെ ആകർഷിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഭക്തന്മാർക്ക് സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത്തരത്തിലുള്ള ലീലകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. സഹചാരികളെ രസിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു അദ്ദേഹം ഇത്തരം ലീലകൾ സൃഷ്ടിച്ചത്. ശുഷ്ക ഊഹാപോഹക്കാരെയും ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പൊ ഇത്തരം ലീലകളൊക്കെ സൃഷ്ടിച്ചത് ശുഷ്ക ഊഹാപോഹക്കാര്, പിന്നെ ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെ, ഇവരെയൊക്കെ ഭഗവാനിലേക്ക് ആകർഷിക്കുക, എല്ലാവരെയും ഭഗവാനിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത്തരത്തിലുള്ള ലീലകളെല്ലാം സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. ശുകദേവ ഗോസ്വാമി ഭാഗവതത്തിൽ പറയുന്നു, 10-ാം സ്കന്ധം 12-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ പറയുന്നു, ഇതം സദാം ബ്രഹ്മ സുഖാനുഭൂത്യ ദാസും ഗതാനാം പരദൈവതേന സാഗം വിദ്രഹു കൃത പുണ്യപുജ്ഞ. ജ്ഞാനികളാൽ ആനന്ദമയനായ അവ്യക്തിഗത ബ്രഹ്മമായിട്ടും, ഇവിടെ എന്ന് പറഞ്ഞ ജ്ഞാനികളാൽ എങ്ങനെയാണ് ആനന്ദമയനായിട്ടുള്ള അവ്യക്തിഗത ബ്രഹ്മമായും ഭക്തന്മാരാൽ പരമപുരുഷനായും ലൗകിക ജനങ്ങൾക്ക് സാധാരണ മനുഷ്യനായി കരുതുന്ന പരമദിവ്യോത്തമ പുരുഷൻ നിരവധി ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച പുണ്യത്താൽ ഈ അവസ്ഥയിലെത്തിയ ഇടയ ബാലന്മാരോടൊപ്പം കേളികളാടുന്നു. അപ്പോ ഭഗവാൻ വൃന്ദാവനത്തിൽ അവതരിച്ചപ്പോ ഭഗവാന്റെ കൂടെ കുറേ കളിക്കാനായിട്ട് കൂട്ടുകാരുണ്ടായിരുന്നു അല്ലെ.
അപ്പൊ അവരൊക്കെ കുറെ ജന്മങ്ങള് ആർജിച്ച പുണ്യത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് എന്തിനു സാധിക്കുന്നത്, ഭഗവാന്റെ ഒപ്പം ആ സുഹൃത്തായിട്ട് അല്ലെ ഭഗവാന്റെ എന്താ പറയാ കൂട്ടുകാരായിട്ട് അവിടെ അവർക്കും ജീവിക്കാനായിട്ട്, അവർക്കും അവിടെ ജനിക്കാനായിട്ട് സാധിച്ചത്. അപ്പൊ വൃന്ദാവനത്തിൽ ഭഗവാന്റെ ഒപ്പം ഉണ്ടായിരുന്ന എല്ലാവരും എങ്ങനെയാണ്, കുറെ ജന്മങ്ങൾ കൊണ്ട് ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് ആ ഒരു സമയത്ത് ഭഗവാന്റെ ഒപ്പം അവതരിക്കാനും ഭഗവാന്റെ ഒപ്പം ലീലകൾ ആടാനും കളിക്കാനൊക്കെ സാധിച്ചത്. അപ്പൊ ജ്ഞാനികള് ആനന്ദമയനായിട്ടും അവ്യക്തിഗത ബ്രഹ്മമായിട്ടും ഭക്തന്മാര് പരമപുരുഷനായും ലൗകിക ജനങ്ങൾ സാധാരണ മനുഷ്യനായും കരുതുന്ന പരമദിവ്യോത്തമ പുരുഷൻ. ഇങ്ങനെയാണ് പറഞ്ഞ നിരവധി ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച പുണ്യത്താൽ ഈ അവസ്ഥയിലെത്തിയ ഇടയ ബാലന്മാരോടൊപ്പം കേളികളാടുന്നു. അപ്പൊ ഭഗവാന്റെ ഒപ്പം നമുക്ക് ജീവിക്കാൻ അവസരം കിട്ടുക എന്ന് പറഞ്ഞാല് കുറെ ജന്മങ്ങള് നമ്മൾ ആഗ്രഹിച്ചതിന്റെ ഫലമായിട്ട് ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തുന്നത്. ഇപ്പൊ യശോദാമ്മ ഭഗവാന്റെ മകനായിട്ട് ഭഗവാന്റെ കളികൾ കാണാനാണ് ആഗ്രഹിച്ചത് അല്ലെ. ഭഗവാന്റെ ഇപ്പൊ എന്താണ് ചെയ്തത്, പക്ഷെ ദേവകി മകനായിട്ട് മാത്രമാണ് ആഗ്രഹിച്ചത്. അപ്പൊ ദേവകി മാതാവിന് മകൻ എന്നുള്ള ഇതില് ആ ജന്മം കൊടുത്തത് ദേവകി മാതാവാണെങ്കിലും ഭഗവാന്റെ ആ ലീലകള് അത് ആഗ്രഹിച്ചത് ആരായിരുന്നു, യശോദാമ്മയായിരുന്നു. എന്ത് ചെയ്തു, യശോദാമ്മയ്ക്ക് അതും കൊടുത്തു, ദേവകി മാതാവിന് മകനായിട്ട് നിന്നു. അപ്പൊ ഓരോരുത്തർ ചെയ്ത ആ പുണ്യത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഭഗവാനായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഒരു കാലത്തും വൃന്ദാവനധാമം വിടുന്നില്ല എന്ന് പറയപ്പെടുന്നതിനാൽ അവിടെ നിന്ന് എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നതെന്ന ചോദ്യം ഉദിച്ചേക്കാം. ശരിക്കും ഭഗവാൻ കൃഷ്ണൻ ഒരിക്കലും എവിടെ നിന്ന് പോകുന്നില്ല, വൃന്ദാവനത്തിൽ നിന്ന് പോകുന്നില്ല. നമ്മള് ഗോലോകച്ചാട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഭഗവാന്റെ എന്താ പറയാ സ്വയം രൂപ ഭഗവാൻ വൈഭവ പ്രകാശവും പിന്നെ അതുപോലെ തന്നെ ഏത് പ്രകാശമാണ്, വൈഭവ പ്രകാശവും ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? എന്താണ് അതിന്റെ പേര്? ഒന്ന് വൈഭവ പ്രകാശം, പ്രഭവ പ്രകാശം, രണ്ടാമത്തത് പ്രഭവ പ്രകാശം എന്ന് പറഞ്ഞിട്ട് അതായത് ഭഗവാന്റെ ആദ്യത്തെ രൂപവിസ്തരനായിട്ടുള്ള ബലരാമനിൽ നിന്നാണ് പിന്നെ ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും വരുന്നത്. ബലരാമനിൽ നിന്നാണ് ചതുർവ്യൂഹമായിട്ട് തിരിയാണ് അനിരുദ്ധൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, വാസുദേവൻ എന്ന് പറഞ്ഞിട്ട് 4 ചതുർവ്യൂഹങ്ങളായിട്ട് മാറാണ്. പിന്നെ ആ ചതുർവ്യൂഹങ്ങളിൽ നിന്ന് പിന്നെ തിരിഞ്ഞ് നമ്മൾ ഇതിൽ പഠിക്കുന്നില്ലേ, ഭഗവത്ഗീതയിൽ നമ്മൾ കുറച്ച് പറയുന്നുണ്ട് അതിനെ കുറിച്ച് അല്ലെ. അത് അങ്ങനെയാണ് ഭഗവാന്റെ അവതാരങ്ങൾ വരുന്നത്. അതായത് ആദ്യത്തെ ഭഗവാന്റെ സ്വയം രൂപ പ്രകാശവും പിന്നെ ഈ പറഞ്ഞ സ്വയം രൂപം അത് രണ്ടായിട്ട് പറയണം. ഒന്നാമത്തെ പ്രഭവ പ്രകാശനും രണ്ടാമത്തത് വൈഭവ പ്രകാശം. അപ്പൊ ഈ വൈഭവ പ്രകാശനിൽ നിന്നാണ് ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും വരുന്നത്. ആദ്യത്തെ രൂപവിസ്തരനായിട്ടുള്ള ബലരാമനാണ്, ബലരാമനിൽ നിന്നാണ് ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും തുടങ്ങുന്നത്. പക്ഷെ ഈ ഫസ്റ്റത്തെ പറയുന്ന ഈ പ്രഭവ പ്രകാശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ സ്വയം വിസ്തരിക്കുന്നതാണ്, ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാൻ വൃന്ദാവനം വിട്ടൊരിക്കലും പോകുന്നില്ല, വൃന്ദാവനത്തില് ഒരിക്കലും പോകുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ നമ്മൾ ഗോലോകച്ചാട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് പറയണത് വാസുദേവ കൃഷ്ണൻ എന്ന് ഇവിടെ എടുത്തു പറയുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഒരു കാലത്തും വൃന്ദാവനധാമം വിടുന്നില്ല എന്ന് പറയപ്പെടുന്നതിനാൽ അവിടെ നിന്ന് എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നതെന്ന് ചോദ്യം ഉദിച്ചേക്കാം. കാരണം ഭഗവാന്റെ രൂപവിസ്തരണമായിട്ടുള്ള ബലരാമനിലൂടെയാണ് പിന്നെ എല്ലാം നടക്കുന്നത്. ലാസ്റ്റ് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഭഗവാന്റെ പുരുഷാവതാരങ്ങളാണ് നിർവഹിക്കുന്നത് അല്ലെ. അങ്ങനെ ഓരോരോ രൂപവിസ്തരണങ്ങളാണ് ഇതെല്ലാം ചെയ്തു പോകുന്നത്. ഭഗവത്ഗീത 13-ാം അധ്യായം 14-18 ഇതിന്റെ ഉത്തരം നൽകുന്നുണ്ട്. പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവിടുത്തെ സമ്പൂർണ്ണ ഭാഗത്താൽ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിൽ ആകമാനം വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ്? പുരുഷാവതാരം വരുന്നത് ക്ഷീരോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു. ആ പുരുഷാവതാരത്തില് പരമാത്മാവ് എന്ന് പറയുന്നത് ഏത് അവതാരമാണ്? ഭഗവാന്റെ ക്ഷീരോദകശായി വിഷ്ണു അല്ലെ. ഭഗവാന്റെ പുരുഷാവതാരമായിട്ടുള്ള ക്ഷീരോദകശായി വിഷ്ണുവിന്റെ പരമാത്മാവ് എന്നറിയപ്പെടുന്ന ഭഗവാന്റെ സമ്പൂർണ്ണ ഭാഗത്താൽ, അതായത് ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നാണ് ഭൗതിക സൃഷ്ടിയിലാകമാനം വ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ക്ഷീരോദകശായി വിഷ്ണുവിനൂടെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളും പിന്നെ സൃഷ്ടി എല്ലാ കാര്യങ്ങളും ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നാണ് ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും വരുന്നത്.
നമ്മൾ പറഞ്ഞ ബലരാമിൽ നിന്ന് തുടങ്ങി ബലരാമിൽ നിന്ന് ആദ്യം ചതുർവ്യൂഹമായിട്ട് വരാണ്. അതിനുശേഷം പിന്നെ അറിയില്ല, അത് അറിയുണ്ടോ നിങ്ങൾക്കത്? ഹരേ കൃഷ്ണ. എനിക്കറിയത്തില്ല മാതാജി. ഇല്ല മാതാജി, അറിയില്ല. ആർക്കും അറിയില്ല? കൺഫ്യൂഷനാണ് ഇല്ല മാതാജി ഇല്ല. എപ്പോഴും. ഓക്കെ, ഞാനത് വേറൊരു ദിവസം പറഞ്ഞുതരാം കേട്ടോ. ശരി. ഹരേ കൃഷ്ണ. ഹരേ. അപ്പൊ അതില് ഭഗവാന്റെ അപ്പൊ നമ്മൾ പറഞ്ഞ ഏതാണ് ക്ഷീരോദകശായ വിഷ്ണുവിൽ നിന്നാണ് പിന്നെ നമ്മളെ സൃഷ്ടി ആരംഭിക്കുന്നത് പറയാം. ഇത് വേറൊരു ഭാഗമായിട്ട് വേറൊരു ദിവസം പറഞ്ഞുതരാം. അപ്പൊ അങ്ങനെ ഭൗതിക സൃഷ്ടി നടക്കുന്നത് അങ്ങനെയാണ്. ഭൗതിക സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയിൽ അദ്ദേഹത്തിന് സ്വന്തമായി യാതൊന്നും ചെയ്യാനില്ലെങ്കിലും അവിടുന്ന് തന്റെ പരമാത്മാവെന്ന ആവിഷ്കാരത്തിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെയും നിമിത്തമായി തീരുന്നത്. അപ്പൊ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇതിൽ യാതൊന്നും സ്വന്തമായിട്ട് ചെയ്യാനില്ലെങ്കിലും പരമാത്മാവെന്ന ആവിഷ്കാരത്തിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെയും നിമിത്തമായി തീരുന്നത്. അപ്പൊ ഭഗവാന്റെ പരമാത്മാവായിരിക്കുന്ന രൂപം അതാണ് ക്ഷീരോദകശായ വിഷ്ണു. ആ വിഷ്ണുവിലൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ നിമിത്തമായി തീരുന്നത്. ഇതൊക്കെ നടക്കുന്നത് വിഷ്ണുവിലൂടെ, ആ ക്ഷീരോദകശായ വിഷ്ണുവിലൂടെയാണ്. ഓരോരോ ജീവസത്തയും ആത്മാവെന്നറിയപ്പെടുന്നു. അതുപോലെ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിനെ പരമാത്മാവെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ജീവാത്മാക്കള് ആത്മാവ് എന്നാണ് പറയുന്നത് ജീവസത്തയെ. അതിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? പരമാത്മാവ് എന്നാണ് അറിയപ്പെടുന്നത്. അവ്യക്തിഗത ബ്രഹ്മവാദികൾ ബ്രഹ്മജ്യോതി എന്ന അത്യുജ്വല പ്രഭാപൂരത്താൽ അന്താളിച്ച് നിൽക്കുന്നു. അവ്യക്തിഗത ബ്രഹ്മവാദികളാണെങ്കിലോ ബ്രഹ്മജ്യോതി എന്ന അത്യുജ്വല പ്രഭാപൂരത്താൽ അന്താളിച്ച് നിൽക്കുന്നു. കാരണം അവർക്ക് അത് മാത്രമേ അറിയുള്ളൂ. അവര് നോക്കുമ്പോ ആ ഒരു ജ്യോതിസ് മാത്രമേ കാണുന്നുള്ളൂ. ആ ജ്യോതിസിന്റെ ഉള്ളിലിരിക്കുന്ന രൂപം അവർക്ക് അറിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവ്യക്തിഗതവാദികള് ബ്രഹ്മജ്യോതി എന്ന അത്യുജ്വല പ്രഭാപൂരത്താൽ അന്താളിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് 24 ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെയും അത് അതിവർത്തിച്ച് ചൊല്ലേണ്ടിയിരിക്കുന്നു. അപ്പൊ നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ ഭഗവാനെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ആ 24 ഭൗതിക ഘടകങ്ങൾ 24 ഭൗതിക ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചൊല്ലേണ്ടിരിക്കുന്നു. 24 ഘടകങ്ങൾ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നില്ലേ? പഞ്ചേന്ദ്രിയം, കർമ്മേന്ദ്രിയം, ജ്ഞാനേന്ദ്രിയം. അതെ, അതൊക്കെ അല്ലെ. ജ്ഞാനേന്ദ്രിയം, കർമ്മേന്ദ്രിയം, പിന്നതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, പ്രകൃതി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. അപ്പൊ ഇതിനൊക്കെ മറികടന്ന് അതിലേക്ക് അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. എന്ത് മനസ്സിലാക്കണമെങ്കിൽ ആ നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തില് കാണണമെങ്കിൽ. ഈ ഹിരൺമയ പാത്രത്തെ നീക്കി പരമപുരുഷനെ ദർശിച്ചാൽ മാത്രമേ നിരപേക്ഷ സത്യത്തിന്റെ പൂർണ്ണ സാക്ഷാത്കാരം സാധ്യമാകുള്ളൂ. അപ്പോ ഈ ഹിരൺമയ പാത്രത്തെ നീക്കി പരമപുരുഷനെ ദർശിച്ചാൽ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നിരപേക്ഷ സത്യത്തിന്റെ പൂർണ്ണ സാക്ഷാത്കാരം സാധ്യമാകുന്നു. ഹിരൺമയ പാത്രം എന്ന് പറഞ്ഞാല് എന്താണ്? സ്വർണപ്രഭ, കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു പ്രകാശം. ആ പ്രകാശത്തെ മാറ്റിയാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമുക്ക് ഭഗവാന്റെ ആ ഒരു മുഖം ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. പൂർണ്ണ സാക്ഷാത്കാരം സാധ്യമാക്കാനായിട്ട് പറ്റുള്ളൂ. പുരുഷാവതാരം എന്നത് മൊത്തത്തിൽ വിളിക്കുന്ന 3 വിഷ്ണു തത്വങ്ങളിൽ മഹാവിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു എന്നാണ്. വിഷ്ണു തത്വങ്ങളിൽ ഒന്നാണ്. പരമാത്മാവ് എന്ന ഭാവം ക്ഷീരോദകശായ വിഷ്ണുവാണ് ഈ പ്രപഞ്ചത്തിലുള്ള വിഷ്ണു തത്വം. അതിൽ പരമാത്മാവ് എന്ന് പറയുന്നത് ക്ഷീരോദകശായ വിഷ്ണുവാണ്. പുരുഷാവതാരം എന്ന് പറയുന്നത് 3നെയും കൂടി പറയുന്നതാണ്. പക്ഷെ പരമാത്മാവ് എന്ന് പറയുന്നത് ആരാണ്? ക്ഷീരോദകശായ വിഷ്ണുവാണ്. മഹാവിഷ്ണു എന്നറിയപ്പെടുന്നത് ആരാണ്? ഗർഭോദകശായ വിഷ്ണുവാണ് മഹാവിഷ്ണു എന്ന് പറയുന്നത്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്നീ പ്രപഞ്ചത്തിന്റെ 3 അതിദേവതകളിലെ വിഷ്ണുവും സർവ്വജീവജാലങ്ങളിലും അന്തർഗതനായ പരമാത്മാവും ആര് തന്നെയാണ്? ക്ഷീരോദകശായ വിഷ്ണുവാണ്. നമ്മൾ പറയുന്ന ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ നമ്മൾ എപ്പോഴും പറയുന്നതാണ് അല്ലെ. അതില് പറയുന്ന വിഷ്ണു ഏത് വിഷ്ണുവാണ്? പരമാത്മാവായിട്ടുള്ള ക്ഷീരോദകശായ വിഷ്ണുവിനാണ് ഉദ്ദേശിക്കുന്നത്. കാരണസമുദ്രത്തിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവാണ് കാരണോദകശായ വിഷ്ണു. കാരണോദകശായ വിഷ്ണു എന്ന് പറയുന്നത് കാരണോദകശായ വിഷ്ണു അല്ല, ഗർഭോദകശായ വിഷ്ണുവാണ് മഹാവിഷ്ണു ആയിട്ടുള്ളത്. ഒരു മിനിറ്റ്.
ഹരേ കൃഷ്ണ. അപ്പൊ കാരണസമുദ്രത്തിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവാണ് കാരണോദകശായ വിഷ്ണു എന്ന് പറയുന്നത്. കാരണോദകശായ വിഷ്ണു അതാണ് കേട്ടോ. കാരണസമുദ്രത്തിൽ പള്ളികൊള്ളുന്ന വിഷ്ണു കാരണോദകശായ വിഷ്ണു. കാരണസമുദ്രത്തിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവാണ് കാരണോദകശായ വിഷ്ണു എന്ന് പറയുന്നത്. നമ്മള് എന്താണ് പറഞ്ഞ ഇവിടെ തിരുവനന്തപുരത്ത് നമ്മൾ കാണുന്ന അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ കാണുന്നത് അല്ലെ, അത് ഏത് വിഷ്ണുവാണ്? ക്ഷീരോദാശായി അല്ല, ക്ഷീരോദകശായി അല്ല, ഗർഭോദകശായ വിഷ്ണുവാണ് അവിടെ ഉള്ളത്. ഗർഭോദകശായ വിഷ്ണുവാണ്, ക്ഷീരോദകശായ വിഷ്ണു അല്ല, ഗർഭോദകശായ വിഷ്ണുവാണ് അവിടെ കാണുന്ന വിഷ്ണു. സർവ പ്രപഞ്ചങ്ങളുടെയും സ്രഷ്ടാവ് ഗർഭോദകശായ വിഷ്ണു ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം പോകുന്നു. അപ്പൊ എല്ലാ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായിട്ട് ഗർഭോദകശായ വിഷ്ണു എന്താണ്, ഓരോ പ്രപഞ്ചത്തിലും ഉൾപോവുകയാണ് ചെയ്യുന്നത്. ഓരോ പ്രപഞ്ചത്തിലും ആര് വരുന്നുണ്ട്? ഗർഭോദകശായി വരുന്നുണ്ട്, ഗർഭോദകശായ വിഷ്ണു വരുന്നുണ്ട്. ആ ഗർഭോദകശായ വിഷ്ണു ആ പ്രപഞ്ചത്തിനെല്ലാം വൈവിധ്യം നൽകിക്കൊണ്ട് ഇവയിലെല്ലാം ഉൾപോകുന്നതാണ് ആര്? ഗർഭോദകശായ വിഷ്ണു എന്ന് പറയുന്നത്. ബ്രഹ്മജ്യോതിയെ ഭഗവത് പ്രഭാപുരം സംഹിതയും ഭഗവത്ഗീതയും സ്ഥിരീകരിക്കുന്നു. അപ്പൊ ബ്രഹ്മജ്യോതിയെ പറ്റി, അതായത് ഭഗവാന്റെ ആ പ്രഭാപൂരത്തെ കുറിച്ച് ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്, ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. യസ്യ പ്രഭവതോ ജഗദണ്ഡ കോടീശേഷ വസുധാതി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കലമനന്തമശേഷഭൂതം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ബ്രഹ്മസംഹിതയിൽ പറയുന്നതാണ് ഭഗവാന്റെ ബ്രഹ്മജ്യോതി. ദശലക്ഷക്കണക്കിനുള്ള പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. പ്രപഞ്ച ഘടനാപരമായി അവ ഓരോന്നും മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തവുമാണ്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ബ്രഹ്മജ്യോതിസ് എന്ന് ഞാൻ ആരാധിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനിൽ നിർബഹിർഗമിക്കുന്ന രശ്മികളാണ്. അപ്പൊ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ആരാധിക്കുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ രശ്മികളാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ദശലക്ഷക്കണക്കിന് പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. ആ പ്രപഞ്ച ഘടനാപരമായിട്ട് ഓരോന്നും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യാസവുമാണ്. നമുക്കറിയാലോ, ഇപ്പൊ നമ്മള് നമുക്ക് ഭൂമിയിൽ ജീവിക്കേണ്ട രീതിയിലാണ് നമ്മുടെ ഘടന. നമുക്ക് ഭൂമിയിൽ, പക്ഷെ ചന്ദ്രനിലുള്ള ജീവിക്കുന്ന ജീവികൾക്ക് നമ്മളെ പോലെയാണോ? അല്ല. ഓരോ ഗ്രഹത്തിലും ഓരോ രീതിയിലായിരിക്കും അവർക്ക് ആ ഘടന നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോ ഓരോന്നും മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ബ്രഹ്മജ്യോതിസ് എന്നത് ഞാൻ ആരാധിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് ബഹിർഗമിക്കുന്ന രശ്മികളാണ്. മുണ്ടകോപനിഷത്തിലെ 2, 2, 10, 12 നിരവധി ശ്ലോകങ്ങളിൽ ഈ ബ്രഹ്മജ്യോതി പ്രഭയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ഹിരൺമയേ പരേ കോശേ വിരാജം ബ്രഹ്മ നിഷ്കലം തത്ശുഭം ജ്യോതിഷാം ജ്യോതിസ്തത്മാവിദോ വിദുഹു നാതത്ര സൂര്യഭാതീന ചന്ദ്രതാരകം നേമാവിചിത്തോദ്ഭാന്തി കുതോയമഗ്നി തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസാ സർവമിദം വിഭാതി ബ്രഹ്മൈവേദം അമൃതം പുരസ്താത് ബ്രഹ്മ പശ്ചാത് ബ്രഹ്മ ദക്ഷിണതശ്ചോത്തരേണ അഥശ്ചോർത്തം ച പ്രസൃഷ്ടം ബ്രഹ്മൈവേദം വിശ്വമിദം വരിഷ്ടം. ഭൗതിക ആവരണങ്ങൾക്കെല്ലാം അപ്പുറത്തുള്ള ആത്മീയ ബ്രഹ്മത്തിലാണ് ബ്രഹ്മജ്യോതിസ്. ഈ അന്തരീക്ഷത്തിൽ സൂര്യൻ, ചന്ദ്രൻ, വൈദ്യുതി, അഗ്നി ഇവയുടെ ആവശ്യമില്ല. പരബ്രഹ്മ ജ്യോതിസ് ഭൗതിക ആധ്യാത്മിക വ്യോമങ്ങളിലൂടെ ഉടനീളം വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഭൗതിക ആവരണങ്ങൾക്കെല്ലാം അപ്പുറത്തുള്ള ആത്മീയ വ്യോമത്തിലാണ് ഈ ബ്രഹ്മജ്യോതിസ് എവിടെ നമ്മൾ കാണുന്നത്? നമുക്കറിയാലേ, ഭൗതിക ലോകം കഴിഞ്ഞ് അതിന്റെ തൊട്ടു മുകളിലാണ് നമുക്ക് ബ്രഹ്മജ്യോതിസ് വെള്ള കളറിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ആ ബ്രഹ്മജ്യോതിസ്
ഈ അന്തരീക്ഷത്തിൽ സൂര്യൻ, ചന്ദ്രൻ, വൈദ്യുതി, അഗ്നി ഇവയുടെ ആവശ്യമില്ല. അപ്പൊ ഈ ആധ്യാത്മിക ലോകത്തിൽ എല്ലാം സ്വയം പ്രകാശിതങ്ങളാണ്. കാരണം ഭഗവാന്റെ, നമ്മൾ ഭഗവത്ഗീതയിൽ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ് അല്ലെ. ഭഗവാന്റെ ശരീരത്തിൽ ആ പ്രകാശമാണ് അവിടെയൊക്കെ പ്രകാശം പരത്തുന്നത് നമ്മൾ പറഞ്ഞു. ബ്രഹ്മജ്യോതിസ് ഭൗതിക ആധ്യാത്മിക വ്യോമങ്ങളിലുടനീളം വ്യാപിച്ചിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് അതുകൊണ്ട് എന്തിന്റെ ആവശ്യമില്ല, സൂര്യന്റെ ചന്ദ്രന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ബ്രഹ്മത്തിന്റെ മൂലകാരണം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഇതറിയുന്നതാണ് വിശിഷ്ടജ്ഞാനം. ബ്രഹ്മത്തിന്റെയും കാരണം ആരാണ്? ഭഗവാൻ തന്നെയാണ്. അതറിയാന്നുള്ളതാണ് ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത്. ഭഗവത്ഗീത 6-ാം അധ്യായം 46-47 നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ, പരമഭാവത്തെ ഉപാസിക്കുന്നവർ, ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവർ എന്നിങ്ങനെ 3 തരത്തിലുള്ള ഉപാസകരെ കുറിച്ച് താരതമ്യം പഠനം നടത്തിയിട്ട് ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ബ്രഹ്മത്തെ ആരാധിക്കുന്നവരെ കുറിച്ചും പരമാത്മാവിനെ വരെ കുറിച്ചും ഭഗവാനെ ആരാധിക്കുന്നവരെ കുറിച്ചുള്ള ഒരു പഠനം നടത്തിയിട്ട് പറയുന്നുണ്ട്. ഫലേച്ഛ കർമ്മം ചെയ്യുന്ന സാധാരണ ജനങ്ങളെക്കാൾ വിശിഷ്ടനാണ് വൈദിക ജ്ഞാനം നേടിയ ജ്ഞാനി. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരെക്കാൾ വിശിഷ്ടനാണ് ആര്? ജ്ഞാനി എന്ന് പറയുന്നുണ്ട്. ജ്ഞാനികളെക്കാൾ ശ്രേഷ്ഠനാണ് യോഗി, യോഗികളിലേക്കാൾ ശ്രേഷ്ഠനാണ് പ്രേമപുരസരം ഭഗവാനെ സേവിക്കുന്നവരെന്ന് പറയുന്നുണ്ടല്ലേ. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരെക്കാൾ വിശിഷ്ടരാണ് ആര്? ജ്ഞാനം നേടാൻ ശ്രമിക്കുന്ന ജ്ഞാനി. ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠനാണ് യോഗി, യോഗികളിൽ വെച്ച് തന്റെ സർവശക്തിയും ഉപയോഗിച്ച് പ്രേമപുരസരം ഭഗവാനെ സേവിക്കുന്നവൻ വിശിഷ്ടനാണ്. അപ്പൊ യോഗികളിലേക്കാളും ശ്രേഷ്ഠനാണ് ഭഗവാനെ സേവിക്കുന്നവരെന്നും പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇത്രേ ഉള്ളല്ലേ ഈ അധ്യായത്തില്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇന്നെടുത്തത് ആദ്യം നോക്കാം നമുക്ക്. 15ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? എന്താ പറയണത്? ഭഗവാന്റെ ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശപൂരം മാറ്റിയിട്ട് ഭഗവാന്റെ യഥാർത്ഥ മുഖം ദൃശ്യനാക്കി തരാനാണ് പ്രാർത്ഥിക്കുന്നത് അല്ലെ. എല്ലാ ജീവജാലങ്ങൾക്കും ആധാരനായ ഭഗവാനെ ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം കൊണ്ട് അങ്ങയുടെ അത് മാറ്റി യഥാർത്ഥ മുഖം ദൃശ്യനാക്കി തന്നാലെന്നാണ് പറയുന്നത്. ഭഗവത്ഗീത 14:27 ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ നിർഗളിക്കുന്ന പ്രഭാപുരത്തെ എങ്ങനെയാണ് പറയുന്നത്? ഭഗവത്ഗീതയിൽ പറയുന്നത് അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങൾ ഏതൊക്കെയാണ്? പരമാത്മാവ് ഭഗവാൻ. ഈശോപനിഷത്ത് ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷനെ എങ്ങനെയാണ് സംബോധന ചെയ്തിരിക്കുന്നത്? പൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്നാണ് പറയുന്നത്. എന്തിനാണ് ഭഗവാൻ ലീലകൾ സൃഷ്ടിച്ചത്? വിനോദമായിരുന്നു. ഭഗവാന്റെ വിനോദം മാത്രമായിരുന്നു. വിനോദം, എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ. എന്റെ ഒരു സെന്റൻസ് പറയുന്നുണ്ടല്ലോ. ശുഷ്കയും ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയും തന്നിൽ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. ഊഹാപോഹക്കാരെ, അതുപോലെ തന്നെ ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെ തന്നിലേക്ക് ആകർഷിക്കുക എന്നതായിരുന്നു എന്തിന്റെ ഉദ്ദേശം? ഭഗവാന്റെ ലീലകളുടെ ഉദ്ദേശം. ഭഗവാൻ കൃഷ്ണൻ എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നത്? പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവിടുത്തെ സമ്പൂർണ്ണ ഭാഗത്താൽ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിൽ ആകമാനം വ്യാപിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ചെയ്യുന്നത്? പരമാത്മാവിലൂടെ അല്ലെ. അവിടുന്ന് തന്റെ പരമാത്മാവെന്ന ആവിഷ്കാരത്തിലൂടെയാണ് ഇക്കാര്യങ്ങൾക്കൊക്കെ നിമിത്തമായി തീരുന്നത്. എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിനെ എന്ത് പറയും നമ്മള്? പരമാത്മാവ് എന്ന് പറയും. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെങ്കിൽ എങ്ങനെയാണ് ചെല്ലേണ്ടത്? 24
ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലണം. എങ്ങനെയാണ് പറയണേ? ഭഗവാന് നിരപേക്ഷ സത്യത്തെ ഭൗതിക 24 ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തില് സാധിക്കുള്ളൂ. പുരുഷാവതാരങ്ങൾ ഏതെല്ലാണ്? മൂന്ന് വിഷ്ണുതത്വങ്ങള് മഹാവിഷ്ണു, ഗർഭോദയ വിഷ്ണു. പരമാത്മാവെന്ന ഭാവത്തിലുള്ള വിഷ്ണു തത്വം ഏതാണ്? മഹാവിഷ്ണു അല്ലെ? ക്ഷീരോദകശായ വിഷ്ണുവാണ് പരമാത്മാ. ക്ഷീരോദകം. ബ്രഹ്മ വിഷ്ണു മഹേശ്വരനിലെ വിഷ്ണു തത്വം ആരാണ്? അതാണ് ക്ഷീരോദശായ വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണു തന്നെ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ എന്നീ പ്രപഞ്ചത്തിന്റെ 3 അവതേതകളെ വിഷ്ണുവും ക്ഷീരോദകശായ വിഷ്ണുവാണ്. ബ്രഹ്മത്തിന്റെ മൂലകാരണം ആരാണ്? ഭഗവാനല്ലേ? ഭഗവാൻ അല്ലെന്ന് ഭഗവാനാണ്, നമുക്ക് അറിഞ്ഞൂടെ അത്? ആരാണ് ബ്രഹ്മത്തിന്റെ മൂലകാരണം? ഭഗവാനാണ് അല്ലെ? 6:46, 47 എന്താ പ്രസ്താവിച്ചിരിക്കുന്നത്? 46 നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ, പരമാത്മാഭാവത്തെ ഉപാസിക്കുന്നവർ, ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവർ എന്നിങ്ങനെ 3 വിധത്തിലുള്ള ഉപാസകരെ കുറിച്ച് താരതമ്യ പഠനം നടത്തിയിട്ട് പ്രസ്താവിച്ചിരിക്കുന്നു. അതെ, ഇത് 4 തരത്തിലുള്ളവരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്ന, പരമാത്മാഭാവത്തെ എന്നൊക്കെ പറഞ്ഞു നമ്മൾ അല്ലെ? അതില് ഭഗവാനെ സേവിക്കുന്നതിൽ ഏറ്റവും വിശിഷ്ടതമൻ ആരാണ്? ഭക്തന്മാര്. ഇതില് ഭക്തന്മാരല്ലല്ലോ പറയുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? കർമ്മം ചെയ്യുന്ന ജനങ്ങളെക്കാൾ വിശിഷ്ടരാണ് ജ്ഞാനം നേടിയവര്. ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠരാണ് യോഗി. യോഗികളിൽ ശ്രേഷ്ഠനാണ് ഭഗവാനെ സേവിക്കുന്നവർ. വിശിഷ്ടതമനാണ്. ഇതിൽ ഏറ്റവും വിശിഷ്ടതമൻ ആരാണ്? ഭഗവാനെ സേവിക്കുന്നവര്. ഭഗവാനെ നിരന്തരം സേവിച്ചുകൊണ്ടിരിക്കുന്നവര്, ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, ഭജിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഏറ്റവും വിശിഷ്ടരെന്നും ഭഗവാനോട് പറയണം. ഇത്രയാണ് ഇതിൽ നമ്മൾ പറയുന്നത്. 15ാമത്തെ മന്ത്രം മനസ്സിലായത്? ഇതാണ് മനസ്സിലാവാത്ത മാതാജി. ക്ഷീരോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, അതെപ്പോഴും ഒരു കൺഫ്യൂഷൻ ആണ്. 3 വിഷ്ണു തത്വങ്ങളോ? അത്ര ആലോചിച്ചാൽ മതി മാതാജി. കാരണോദകശായ വിഷ്ണു ആണ് എല്ലാത്തിനും കാരണമാകുന്നത്. പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് കാരണോദകശായ വിഷ്ണു. അത് കഴിഞ്ഞിട്ട് ഗർഭോദകശായ വിഷ്ണു എന്ന് പറയുന്നത് ആ പ്രപഞ്ചത്തിന് ജീവൻ നൽകുന്നെന്ന് പറയും. അതിന് ഓരോന്നിനും ഗർഭോദകശായ വിഷ്ണു എന്ന് വെച്ചാൽ ആ പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്നതാണ് ഗർഭോദകശായ വിഷ്ണു. അപ്പൊ എന്താണ്? ആ പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങുകയാണ്, അതാണ് ഗർഭോദകശായ വിഷ്ണു. 3ാമത്തേതാണ് ക്ഷീരോദകശായ വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണു ആണ് പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. എല്ലാ സൃഷ്ടികളും ആരംഭിക്കുന്നത് ക്ഷീരോദകശായ വിഷ്ണുവിലാണ്. അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് ചിലപ്പോൾ ഓർമ്മ നിൽക്കാം. കാരണമാകുന്നത് കാരണോദകശായ വിഷ്ണു, എല്ലാ പ്രപഞ്ചത്തിൽ ഉൾപോകുന്നത് ഗർഭോദകശായ വിഷ്ണു, ഗർഭത്തിലേക്ക് പോകണം ഗർഭോദകശായ വിഷ്ണു. 3ാമത്തെ വിഷ്ണുമൂർത്തി ക്ഷീരോദകശായ വിഷ്ണു. ആ വിഷ്ണുമൂർത്തിയാണ് പരമാത്മാവിനുള്ളിലിരിക്കുന്നത്. ആ വിഷ്ണുമൂർത്തിയിൽ നിന്നാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടികൾ വരുന്നത്, അല്ല ഭഗവാന്റെ അവതാരങ്ങൾ വരുന്നത്. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഇനി നമുക്ക് 15ാമത്തെ കൂടി നോക്കാം. 14ന്റെ നോക്കാം. 14ാമത്തെ മന്ത്രം എന്തായിരുന്നു? പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അവിടുത്തെ അതീന്ദ്രനാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെയും നശ്വരമായ ഭൗതിക സൃഷ്ടി, അവയുടെ ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും രണ്ടും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു? സച്ചിദാനന്ദമായ ജീവിതം ആസ്വദിക്കാൻ കഴിയുള്ളൂ. അനിത്യമായ ഒരു മിനിറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? എന്തുകൊണ്ടാണ് ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അഥവാ മരണത്തിന്റെ ലോകം എന്ന് വിളിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ്?
ജന്മമൃത്യു ജലവ്യാധികൾ ഉള്ളതുകൊണ്ടല്ലേ? ഇല്ല. അതായത് അതുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം എന്ന് വിളിക്കുന്നു. അതായത് ബ്രഹ്മാവിന് പോലും ഇന്നോ നാളെയോ മരണം ബാധകമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തെ മർത്യലോകം എന്ന് വിളിക്കുന്നു. അതായത് എന്താണ് പറഞ്ഞത് ഇവിടെ? ബ്രഹ്മാവ് പോലും ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് മരണം ബാധകമാണ് അല്ലെ? അതുകൊണ്ട് എല്ലാവർക്കും മരണം ഉണ്ട് ഇവിടെ. അതുകൊണ്ട് എന്ത് പറയാണ് ഇവിടെ? മർത്യലോകം. എല്ലാത്തിനും മരണമുണ്ട്. അതുകൊണ്ട് ഭൗതിക ലോകത്തെ മർത്യലോകം അല്ലെങ്കിൽ മരണത്തിന്റെ ലോകം എന്ന് പറയും. വിഷ്ണു പുരാണം 6:7-61 പ്രസ്താവിക്കുന്നത് എന്താണ്? പരാപ്രകൃതി അപരാപ്രകൃതി വിദ്യ ഒന്ന് ഉത്കൃഷ്ട ശക്തി, 3 അധമശക്തി. പരാപ്രകൃതി അപരാപ്രകൃതി ഉണ്ടെന്ന് പറയുന്നതാണ് ഇവിടെ. ഭഗവാന്റെ അധമശക്തിയും ഉയർന്ന ശക്തിയും ഏതാണ്? ഭഗവാന്റെ അധമശക്തി ഏതാണ്? ഭൗതിക പ്രകൃതി. ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് ജീവാത്മാവ്. ഭഗവത്ഗീത പഠിച്ചതല്ലത്. ബ്രഹ്മാവിന്റെ ഒരു പകല് എന്താ പറയാ? 1000 ചതുരയുഗം. അതായത് അതിന് വേറൊരു പേര് പറയുമല്ലോ. കൽപ്പം. ഒരു കൽപ്പം. കൽപ്പം. ബ്രഹ്മാവിന്റെ ഒരു പകലിനെ എന്താ പറയുന്നത്? കൽപ്പം. ചതുർയുഗങ്ങളുടെ കാലയളവ് എത്രയാണ്? ചതുർയുഗങ്ങളുടെ കാലയളവ് 4 യുഗങ്ങളും ചേർന്നിട്ടുള്ളത്. എത്രയാണ് വരുന്നത്? അറിയാലോ. 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് 4 ലക്ഷത്തി ഫസ്റ്റത്തെ 12,000 വർഷം. അതിന്റെ 1,64,000 അതിന്റെ ഇരട്ടിയാണ് ഒരു യുഗങ്ങൾ. അറിയാം. 4 യുഗങ്ങളുടെ കാലയളവ്. അപ്പൊ അതാണ് അത് കിട്ടുന്നതാണ് ചതുർയുഗങ്ങളുടെ കാലയളവ്. ബ്രഹ്മാവിന്റെ ആയുസ്സോ? 2000 ചതുർയുഗം. അതായത് 100 വർഷം. 1000 രാത്രി. അത് നമ്മളെ ഭഗവത്ഗീതയിൽ കൊടുത്തിട്ടുണ്ടല്ലോ. അത് തന്നെ. ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് സംഭവിക്കുന്നത് എന്താണ്? മുഴുവൻ പ്രപഞ്ചവും വിനാശമടയുന്നു. പ്രളയം സംഭവിക്കുകയാണ് ചെയ്യുക. രാത്രി സമയത്ത് എല്ലാ പ്രപഞ്ചം മുഴുവനും വിനാശമടയാണ് ചെയ്യുന്നത്. പ്രളയ ജലത്തിൽ ആഴ്ന്നു പോകുമല്ലോ. സൂര്യനും ചന്ദ്രനും ആർക്കഴിഞ്ഞ ജീവജാലങ്ങളും ഭൂമിയില് മർത്യലോകത്തിൽ കഴിയുന്നവരും അധോലോകങ്ങളിൽ കഴിയുന്നവരെല്ലാം ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് പ്രളയജലത്തിൽ ആഴ്ന്നു പോകുമെന്ന് പറയുന്നു അല്ലെ? അവ്യക്തം എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? രൂപമില്ലാത്തത്. അതായത് അപ്രകടിത കാലത്ത്. അതായത് നമ്മൾ പറഞ്ഞു ആ സമയത്ത് പ്രളയം സംഭവിക്കുമ്പോ എല്ലാവരും നശിച്ചു പോകുന്നില്ല. പക്ഷെ ചിലത് എന്താണ്? ചിലത് അവിടെ ഉണ്ടാവും. പക്ഷെ നമുക്കത് പ്രകടമാകുന്നില്ല. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എന്ന് പറയുന്നത്. ആധ്യാത്മികമായി അവയുടെ നിലപ്പ് തുടരുന്നില്ല. പക്ഷെ ഈ കാലയളവിൽ ഒരു ജീവിവർഗോ ജീവജാലോ പ്രത്യക്ഷപ്പെടുന്നില്ല. നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ അതിനെ നമുക്ക് അവിടെ പറയുന്നത് അപ്രകടിത കാലം. അതിനെയാണ് അവ്യക്തം എന്ന് വിളിക്കുന്നത്. അതായത് ബ്രഹ്മാവിന്റെ ഓരോ രാത്രിയിലും വരുന്ന കാര്യമാണത്. 2 തലത്തിൽ പ്രളയം ഉണ്ടാവും. ഒന്ന് ചെറുതും ഒന്ന് വലുതും. മഹാപ്രളയം. ഇപ്പൊ ബ്രഹ്മാവിന്റെ ഒരു രാത്രിയിലും പ്രളയം സംഭവിക്കുമ്പോഴാണ് ഈ പറഞ്ഞത്. പക്ഷെ മഹാപ്രളയം വരുമ്പോ എന്താണ്? എല്ലാം നാശമടയുന്നാണ് പറയുന്നത്. ജീവിതാന്ത്യത്തിൽ എല്ലാ പ്രപഞ്ച സർഗങ്ങളും നാശമടയും. പക്ഷെ ഇവിടെ എങ്ങനെയാണ്? അങ്ങനെ സംഭവിക്കുന്നില്ല. ഏകപാത് വിഭൂതി പറയുന്നത് ഭഗവത് വിഭൂതിയുടെ 4-1 ഭാഗം. ഏകപാത് വിഭൂതി. ഏകപാത് ആത്മീയ പ്രകൃതി അല്ലെങ്കിൽ 4-ൽ 3 ഭാഗമാണ് ത്രിപാത് വിഭൂതി എന്ന് പറയുന്നത്. 22ാമത്തെ ശ്ലോകം ഭഗവത്ഗീത 8ാം അധ്യായത്തില് ഭഗവാനെ എങ്ങനെ സമീപിക്കാന്നാണ് ഭഗവാൻ പറയുന്നത്? കലർപ്പില്ലാത്ത ഭക്തി സേവനം കൊണ്ടല്ലാതെ ജ്ഞാനം, യോഗം, കർമ്മം എന്നിവയാൽ സാധ്യമല്ല. ഭഗവാനെ സാധിക്കില്ല അല്ലെ? കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിലൂടെ സാധിക്കുള്ളൂ. കാമികർമ്മങ്ങൾ ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്?
സ്വാമിവർഗം ചെയ്യുന്നവർ സൂര്യൻ, ചന്ദ്രൻ എന്നിവ ഉൾപ്പെടുന്ന സ്വർഗലോക ഗ്രഹങ്ങളിൽ ഉയർത്തപ്പെടുന്നു. അതെ, അവര് ഏത് ലോകത്തേക്കാ പോണത്? ആ നമ്മള് ചെയ്യുന്നത് അല്ലെ, നമ്മള് പുണ്യകർമ്മം ചെയ്യുമ്പോ ആർക്കാണ് പുണ്യലോകത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് ലോകങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്, സ്വർഗഗ്രഹങ്ങളിലേക്ക് പോകുമെന്നാണ് പറയുന്നത് അല്ലെ. ജ്ഞാനികൾക്കും യോഗികൾക്കും എന്താണ് സംഭവിക്കുന്നത്? അവര് ഉദരങ്ങളിൽ ഉൾപ്പെട്ട മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവിടങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. എന്തുകൊണ്ടാണ് പെത്താത്മാക്കൾക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ഇരുമ്പ് വരെയുള്ള ജീവസത്തകൾ ഭൗതിക പ്രകൃതി ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. പ്രകൃതിക്ക് മേലെ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അതിനാണ് നമ്മൾ ഭവരോഗം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? നമുക്ക് ക്ലേശങ്ങള് അനുഭവിക്കാനായിട്ട്, അതായത് പ്രകൃതിക്ക് മേലെ ആധിപത്യം ശ്രമിക്കുന്നതിന് കർക്കശ നിയമങ്ങൾക്ക് അതീതരായിട്ട് അവർക്ക് ഭൗതിക ക്ലേശങ്ങള് അനുഭവിക്കേണ്ടതായിട്ട് വരികയാണ് ചെയ്യുന്നത്. മതധർമ്മങ്ങളുടെ അടിസ്ഥാന തത്വം എന്താണ്? ഭഗവാനില് ശരണാഗതി പ്രാപിക്കാനുള്ള മനോഭാവം വളർത്തുക. എന്താണ് എല്ലാത്തിന്റെ അടിസ്ഥാന തത്വം? ഭഗവാനില് ശരണം പ്രാപിക്കുക. അതാണ് അതിനുള്ള മനോഭാവം നമ്മൾ വളർത്തുക എന്നുള്ളതാണ് എല്ലാ ധർമ്മങ്ങളുടെയും അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. എന്താണ്? ഭഗവാനില് ശരണാഗതി പ്രാപിക്കാനുള്ള, അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക അല്ലെ. അതാണ് എന്ത് പറയണത്? അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. അത്രയല്ലേ ഉള്ളൂ ക്വസ്റ്റ്യൻസ്?